ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ആനിമൽസിൻ്റെ ഒരു കേക്ക്, ആനിമൽസ് തീമിലൊരു കേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒത്തിരി 3 കിലോയുടെ ഒരു കേക്കാണിത്, ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പം 3 കിലോയുടെ ഒരു കേക്കിന് നമ്മൾ ആനിമൽസിൻ്റെ തീം വെച്ച് ചെയ്യുന്നേക്കുന്നതാണ്. ഉണ്ടോ? അപ്പം നമുക്ക് എങ്ങനെയാണത് കേക്ക് ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല. നമ്മൾ വെക്കുന്നത് മാത്രമേ, ഡെക്കറേഷൻ മാത്രമേ ഞാൻ വെക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അത് ഉണ്ടാക്കുന്നതൊക്കെ ഇനിയൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് എടുത്താണ് വീഡിയോ. 3 kg വാനില കേക്കാണിത് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ സൈഡ് വരും. അതുകൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം 3 kg കേക്ക് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നൊക്കെ നമ്മൾ ഇതിന് മുമ്പ് 2 kg നമ്മൾ ഒരു ഡെക്കറേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വാനില കേക്ക് ആയതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. വാനില കേക്കിൻ്റെ വാനിലയുടെ 3 കിലോയുടെ കേക്കാണിത് കേട്ടോ. നമ്മൾ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ലൈറ്റ് പിസ്ത കളർ കൊടുത്തിട്ടുണ്ട്. താഴെ ഇച്ചിരി കൂടെ ഡാർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പുല്ല് പോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന നമ്മൾ ആനിമലിൻ്റെ ഫോണ്ടൻ്റ് എല്ലാം വെച്ച് ചെയ്യുന്ന ഒരു കേക്കാണിത് കേട്ടോ. കുരങ്ങനും അതുപോലെ ആനയും അങ്ങനെ കുറച്ച് ആനിമൽസ് എല്ലാം കൂടെ വെച്ചിട്ട് ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം ഫസ്റ്റ് ബർത്ത്ഡേക്ക് അവർ പറഞ്ഞ പോലെ അവർ ഒരു പിക്ചർ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അതുപോലെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഫോണ്ടൻ വർക്ക് ഞാൻ കാണിക്കാം. അതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് ഫോണ്ടൻ വർക്ക് നിങ്ങൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ബ്ലൂ കളറിൽ ഒരു നടുക്ക് വെക്കുന്ന ഒരു ഇതാണ്. പിന്നെ നമ്മൾ വണ്ണം എഴുതിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഉണ്ട് ഇതുപോലത്തെ ഫോണ്ടൻ വർക്കുകളൊക്കെ, മരങ്ങൾ, ഇത്രയൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി തലേദിവസമേ ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് അപ്പോൾ അവർ വരുന്നതിന് 1 മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അതെല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഒരു കുളം പോലത്തെ ഒരു ഉദ്ദേശിച്ചാണ് ഇത് ഒരു നീല കളറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി മരങ്ങൾ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഡിസൈൻ വരുമ്പോഴത്തേക്ക് ഞാൻ ചെയ്യുന്നതും കൂടെ കാണിക്കാം കേട്ടോ. നാല് മൂലയ്ക്കും നമ്മൾ ഇതുപോലെ മരം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് 2 എണ്ണേ വെച്ചിട്ടുള്ളൂ. ഫ്രണ്ട് 2 എണ്ണം വെച്ചു. പിന്നെ ബാക്ക് 2 എണ്ണം വെച്ചു. അങ്ങനെ 6 എണ്ണം ഉണ്ട്. ഇനി നമുക്ക് ഇപ്പം നമ്മളെല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പേര് ഇതുണ്ട്, ഇങ്ങനെ എഴുതിയ പേര് ഗണേഷിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അത് ഫോണ്ടിന് ചെയ്തിട്ടില്ല, ഗണേഷ് ചെയ്തേക്കുവാണ്. കളർ കൊടുത്ത് ദക്ഷ ഹരി എന്നാണ്. പിന്നെ ഉണ്ട് ഓരോരോ അതിൻ്റെ ഈ മരങ്ങളുടെ ഇടയിലെല്ലാം നമ്മൾ പുല്ലിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. കുളത്തിൻ്റെ സൈഡിലും അതുപോലെ മുതല, താറാവ്, ആനക്കുട്ടി നമ്മളെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ് നമ്മളിത് ചെയ്യാൻ. എന്നാലും നന്നായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ആനിമൽസിൻ്റെ കേക്ക് ഇതിൻ്റെ സൈഡിലെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബായ്.